അമ്മേ എവിടെ പോയി? ഒരു ഉമ്മടാ അമ്മക്ക്. എന്ത് നോക്കണേ? വേണം അതിന്റെ വേണം പപ്പായയുടെ വേണോ? അതിന്റെ വേണം എന്ത് വേണം കുട്ടിക്ക്? എന്ത് വേണം? എന്ത് മാം ദേ അത് ഉമ്മതര ഒരാൾ ചാടി കണ്ട. റോക്കിക്കൊരു ഉമ്മ കൊടുക്കണി. ഒരു ഉമ്മയും കൂടെ കൊടുക്കാൻ പറയുന്നു. അമ്മടെ ഒരുമടി അപ്പോ ഒരു മോടി കാട്ട്. ഒരു മൂക്ക് കൊടുക്ക് നീ. ഒരു മടി അമ്മ തരാട്ട കൊച്ചിനുമ്മ. ഉമ്മ പ്രാന്ത. ഹലോ ഹലോ ഒരു മോട്ട് ഒരു മൂടി കാട്ടും. ഞാൻ വെറുതെ നീ കൊത്തുകൊള്ളു സ്വഭാവതല്ലേ. നാണം വന്ന കൊച്ചിന് നാണം വന്ന ഒന്നുമില്ല. ഇനിയമ്മ പ്രേതം വരിക. സൗണ്ട് വരുന്നില്ല. എങ്ങനെയമ്മ പ്രേതം വരിക? ചെറിയ സൗണ്ട്. ഞാനാണല്ലേ കാണിക്ക. എന്നെ പ്രേതം അങ്ങനെയാ അത് കളിച്ച എന്നെ പൂച്ച കത്തുക. നമ്മള് സ്റ്റാർട്ട് ചെയ്ത് നായ എങ്ങനെ കുറയ്ക്കുക? നന്നായി. ഇങ്ങനെ അരമണിക്കൂർ മിയോൽ നിൽക്കും. മിയാവും പൂച്ച കോഴി കോഴിയേ വിളിക്ക്. കോഴി പോടാ ചുറ്റുമ്പോ നീ വരുമ്പോ കൊടുത്തോ. ആരാണ്? ഹലോ ഒരു ഹലോ പറ. ഹലോ അതാ പുച്ചു. അവന്റെ മകൻ എവിടെ? വൈകുന്നേരമായ ഇവനായിട്ട് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കാൻ നല്ല രസമാണ് ഗൈസ്. അതാണ് ഗൈസ് ഞാൻ. അതെ ഹോസ്റ്റലിൽ പോകാൻ മടിച്ചിരിക്കുക ഒരാള്. 14-ാം തീയതി ക്ലാസ് തുടങ്ങാണ്. അവിടെ കരച്ചിലും വിളിച്ചിലും ഞാൻ പോവില്ലാണ്ടിരിക്കുകയാണ്. ഹോസ്റ്റലിൽ ചില പിള്ളേര് പോകാൻ കിടന്ന് ചാകുന്നത്. ഞാൻ പോവില്ലപ്പ എന്റെ വീട് വിട്ടിട്ട് കൊണ്ടിരിക്കുകയാണ്. അത് ഷാർപ്പായിരിക്കണു. അത് കളിച്ച് കളയട്ടമ്മ. എന്താണ്ടി നഖം കടിക്കണ? പോടി വേറെ പോടാ. ഹലോ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാര് നീ പറ ഹലോ. ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. റെഡ്മി സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പൂച്ചയൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ പൂച്ച ഓടി വാടാ. ഇവനും മോൾക്ക് വന്ന് എനിക്കും തരുന്നു. ഓ ചൊത്ത് മണിയാണത്.
കുഞ്ഞാവയാണ് കുഞ്ഞാവ. ആടാൻ വേണ്ടി കുഞ്ഞു ഓടി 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 വാടാ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് മിണ്ടാണ്ട് പോകരുത് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഇത്രയും നല്ല വീഡിയോ ഇട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകുമ്പോ എന്താ പറയാ, തരാൻ അപ്പൊ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും, സബ്സ്ക്രൈബ് ചെയ്യണേ. പാട്ടുപാടി ഓർക്കട്ടെ കൊച്ചിനെ, അമ്മ പാട്ടുപാടി ഓർക്കട്ടെ കൊച്ചിനെ. പിന്നെ ഈ സമയത്തല്ലേ ഉറങ്ങുന്നത്. അമ്മ പാട്ടുപാടി ഓർക്കട്ടെ കൊച്ചിനെ. എടുക്കടി എന്റെ കുഞ്ഞിനെ. ആ എന്റെ പറ്റി അടുത്ത് തന്നെ ഇരുത്ത്. കെണിയാട്ടു, അതാണ് പേടി. ഇവൻ ചെറുതോടുത്ത് വലുത് വാങ്ങിക്കണം. ഒരുമോടുക്ക് നോക്കി, ഒരുമോടുക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവന്റെ പണി. അതാണ് മെയിൻ പണി അവന്റെ. ഇങ്ങനെ എടുക്കുന്നു, അത് അമ്മയിലെടുക്കും.